സംസ്ഥാനത്ത് സ്ത്രീ സുരക്ഷ ഉറപ്പാക്കാൻ എൽ ഡി എഫ് സർക്കാരിന് കഴിഞ്ഞിട്ടില്ലെന്ന് മഹിളാ കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആശാ സനൽ പറഞ്ഞു. കോതമംഗലത്ത് യു ഡി എഫിന്റെ വനിതാ സംഗമം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായാണ് കോതമംഗലത്ത് വനിതാ സംഗമം സംഘടിപ്പിച്ചത്. കേരളത്തിൽ സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ സർക്കാർ പരാജയമാണെന്ന് സംഗമം ഉദ്ഘാടനം ചെയ്ത മഹിളാ കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആശാ സനൽ പറഞ്ഞു. ആലത്തൂരിലെ സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെതിരെ എൽ ഡി എഫ് കൺവീനർ നടത്തിയ ആക്ഷേപം ഉദാഹരണമാണെന്ന് അവർ പറഞ്ഞു. ഗാർഹിക പീഡന നിയമം അനുസരിച്ച് ഓരോ സ്ത്രീക്കും വീട്ടിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള ഒരു പീഡനം അനുഭവിക്കുന്ന ഒരു സ്ത്രീക്ക് ഗാർഹിക പീഡനത്തിന്റെ ആക്ട് പ്രകാരം 25,000 രൂപ അവർക്ക് ഏതെങ്കിലും തോതിലുള്ള ഒരു ചെറിയ തൊഴിൽ തുടങ്ങുവാനായി നൽകുന്ന ഒരു തുകയാണ് സാമൂഹ്യ സുരക്ഷാ മിഷനിൽ കിടന്ന 50 കോടി രൂപ. ഈ 50 കോടി രൂപയിൽ ഈ പറയുന്ന വർഷങ്ങളിൽ ഒരു 25,000 രൂപ പോലും ഒരു സ്ത്രീക്കും കൊടുക്കാതെ കൂട്ടിവെച്ച തുക വനിതാ മതിലിന് വേണ്ടിയിട്ട് ചെലവഴിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ അവിടെ പ്രതിഷേധിച്ചത്. പിന്നീട് പിണറായി പറഞ്ഞു ഞാൻ അത് എടുക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ കഴിഞ്ഞ ദിവസം വിവരാവകാശ പ്രകാരം ഈ തുകയുടെ ചെലവ് ചോദിച്ചപ്പോൾ അതിനൊരു മറുപടി ഇപ്പോഴും ഈ ഗവൺമെന്റ് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. സ്ത്രീ സംരക്ഷകരാണോ ഇവർ? പ്രിയപ്പെട്ട നമ്മുടെ ആലത്തൂര് സ്ഥാനാർത്ഥി ശ്രീമതി രമ്യ ഹരിദാസ് കഴിഞ്ഞ ദിവസം നമ്മുടെ നേതാക്കന്മാരെ കാണപ്പെടും. ഒരു പൊതുപ്രവർത്തക എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള നേതാക്കന്മാരുടെ അടുത്ത് നമ്മൾ പോയി കാണും. അത് ഘടകക്ഷിയുടെ നേതാക്കന്മാരെ നമ്മൾ പോയി കാണും. നമ്മളൊരു സാമൂഹ്യ പ്രവർത്തകയാണ്. നമ്മൾ വീട്ടിൽ കയറി ഇരിക്കുന്നല്ല, ഏത് രാത്രിക്കാണെങ്കിലും നമുക്ക് ഇറങ്ങി പ്രവർത്തിക്കേണ്ടി വരും. ഒരു അപകടം ആർക്കെങ്കിലും വരുമ്പോൾ നമ്മൾ ഇറങ്ങേണ്ടി വരും. ശ്രീമതി രമ്യ ഹരിദാസ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായിട്ട് 4 വർഷം ഇരുന്ന സാധുവായ ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണ്. അതിനെക്കുറിച്ച് മോശം വാക്കുകൾ പറയാനായിട്ട് എൽ ഡി എഫിന്റെ കൺവീനർ തുനിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ഇവർ എന്ത് സ്ത്രീ സുരക്ഷയാണ് നൽകാൻ പോകുന്നത്? നിയോജക മണ്ഡലം പ്രസിഡന്റ് ജെസി സാജു അധ്യക്ഷത വഹിച്ചു. മിനിമോൾ ജോയി, സാജിദ സിദ്ദിഖ്, ഉഷ ഡാവു, ബീന ബെന്നി, ഭാനുമതി രാജു, ശാന്ത ജോയി, മഞ്ജു സിജു, നോബ് മാത്യു, ലിസി ജോസ്, ചന്ദ്രലേഖ ശശിധരൻ, ടീന മാത്യു, ലൈജു പണിക്കർ തുടങ്ങിയവർ പ്രസംഗിച്ചു. കെ സി വി ന്യൂസ്, കോതമംഗലം.